അപ്പോഴേ ഇന്ന് ഞാനൊരു ജലദോഷ കഷായം ഉണ്ടാക്കാൻ പോവുകയാണേ. എനിക്കിപ്പം ചെറിയ ജലദോഷമുണ്ട്, അതുകൊണ്ട് അതുണ്ടാക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ അതിന് വേണ്ടിയ സാധനങ്ങൾ പനിത്തുമര, ജീരകം, ഇഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണങ്ങിയ ഇഞ്ചി, ചുക്കെന്ന് പറയും, ഗ്രാമ്പൂ, ഏലക്ക, കുറച്ച് നമ്മുടെ മേത്തി, പിന്നെ കുരുമുളക് പൊടിയാണ് ഇടുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. അപ്പം ഞാൻ ഇതിനകത്തിലേക്ക് ഇട്ടിട്ട്, ഈ കല്ലിലേക്ക് ഇട്ടിട്ട് ഞാനതൊന്ന് ചതച്ചെടുക്കുവാണേ. ഇങ്ങനെ ഒരു കഷായമൊക്കെ ഉണ്ടാക്കി കുടിക്കുന്ന ഉടനെ നമ്മൾക്ക് ജലദോഷമൊക്കെ പിടിച്ചാൽ അത് എളുപ്പമെന്ന് മാറും. ഒരു 2-3 പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി കുടിച്ചാൽ മതി. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചരുവത്തിൽ വെള്ളം വെച്ച് ഈ ചതച്ചത് അതിനകത്തിട്ട് തിളപ്പിക്കുവാണ്. ഒരു 2 ഗ്ലാസ് വെള്ളം അടപ്പത്ത് വെച്ച് അതിലേക്കാണ് ഇപ്പോൾ ഇതിടേണ്ടത്. അതിട്ട് 1 ഗ്ലാസ് ആകും. ഇതിൽ വേണം നമ്മളുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം എടുക്കാനായിട്ട്. അപ്പോൾ അത് നന്നായിട്ട് തിളയ്ക്കണേ. തിളച്ച് 1 ഗ്ലാസ് ആവും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് അതിലേക്ക് വേണ്ടിയ കരിപ്പെട്ടി ഇട്ട് കൊടുക്കാമേ. ഇവിടെ കരിപ്പെട്ടിയൊന്നും കിട്ടാനില്ല, ശർക്കരയാണ് കിട്ടുന്നത്. അപ്പം ഞാൻ ശർക്കരയാണ് അതിലേക്ക് ഇട്ടേക്കുന്നത്. അങ്ങനെ നമ്മളുടെ വെള്ളം തിളച്ച് ഏകദേശം 1 ഗ്ലാസ് ആകുന്നു. അപ്പോഴേക്കും ഞാൻ അതിലേക്ക് കുറച്ച് കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ആ കാപ്പിപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കി അതും ഒന്ന് തിളയ്ക്കണം. അതും ഒന്ന് തിളച്ച് നല്ലതായിട്ട് തിളച്ചതിന് ശേഷം നമുക്കത് ഒരു പാത്രത്തിലേക്ക് അരിപ്പ വെച്ചിട്ട് നമുക്കത് ഊറ്റിയെടുക്കാം. നമുക്ക് എത്രയും ചൂടോടെ ഇത് കഴിക്കാൻ പറ്റുമോ അത്രയും നല്ല ചൂടോടെ തന്നെ അത് കഴിക്കാം. അതപ്പം നമ്മളുടെ ഗ്ലാസ്സിനുള്ളിലേക്ക് ഞാനത് ഒഴിക്കുവാണ്. നല്ല ചൂടാണ്. എത്രയും ചൂടോടുകൂടെ നമുക്കത് കഴിക്കാൻ പറ്റുമോ അത്രയും ചൂടോടെ തന്നെ ഇത് കഴിക്കുക. ഇപ്പം നമുക്ക് ഒരു ദിവസത്തേക്ക് വേണ്ടി ഉണ്ടാക്കുകയാണെങ്കിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ച് നമുക്കത് ഉണ്ടാക്കി വയ്ക്കാം. പിന്നെ വൈകിട്ട് എപ്പോഴെങ്കിലും കുടിക്കുമ്പോൾ നമുക്കത്